ഒന്നുകൂടെ പറഞ്ഞാട്ടാ, നിങ്ങളുടെ എല്ലാത്തിനകത്ത് ഉള്ളതാണ്. അല്ല, ഒന്നുകൂടെ പറഞ്ഞത്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരേണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ, പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ തിന്മകെട്ടവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ എല്ലാ ഇതും ദൈവമാകുന്നു. ചേട്ടൻ ഇത് പഠിക്കാനായിട്ട് താല്പര്യം വരാൻ കാര്യം എന്താ? ഞാൻ ബൈബിള് വായിക്കുമല്ലോ, ബൈബിള് ഇംഗ്ലീഷും വായിക്കും. സീക്ക് യു ദ കിങ്ഡം ഓഫ് ഗോഡ് ഫസ്റ്റ്, ഐ വിൽ ആഡ് ഇറ്റ് അൺടു യു എന്നാണ് ഈശ്വരൻ പറയുന്നത്. അതായത് ക്രിസ്തു പറഞ്ഞ ഈശ്വര സാമ്രാജ്യം ആദ്യമായി അന്വേഷിക്കുക, മറ്റുള്ളതെല്ലാം നിനക്ക് തനിയെ വന്നുകൊണ്ടു വന്നാ ക്രിസ്തു പറഞ്ഞു. അല്ല, നീ നിന്നെ പറ്റി വ്യവലാതിപ്പെടുകയോ വേണ്ട, നിന്നെ ഞാനായെല്ലാം രക്ഷിച്ചിട്ട് നിനക്ക് ഇന്നത് ചെയ്യണമെന്ന് ഞാനാ വിചാരിക്കുന്നത്, അത് മുഴുവൻ നിനക്ക് സംഭവിച്ചിരിക്കും. നീ എന്റെ അടുക്ക ഇറക്കണ്ട, നീ നല്ല പ്രവൃത്തി ചെയ്താൽ മതി, നിനക്ക് എല്ലാ ഭാഗ്യങ്ങളും നിനക്ക് തരുന്നത് ഞാനാന്നുള്ള ക്രിസ്തു പറയുന്നത്. അപ്പോ ഏത് മതത്തിന്റെ പ്രാർത്ഥന എന്നുള്ളത് നമ്മൾ നോക്കേണ്ട ആവശ്യം, ഒരാവശ്യവും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇതിനകത്ത് പറഞ്ഞ ശ്രീകൃഷ്ണൻ ഭഗവാൻ ക്രിസ്തു ഹള്ളാ ശ്രീ പരമേശ്വരൻ, ശ്രീകൃഷ്ണൻ എന്നീ പേരോതി അങ്ങേ വാഴ്ത്തുന്നു സർവദാ, എല്ലാം ഭഗവാൻ ഒരാളെന്നേ ഞങ്ങൾക്കൊക്കെ അറിഞ്ഞിടു, സൃഷ്ടിച്ചു ഞങ്ങളെ പിന്നെ രക്ഷിച്ചു വഴിപോലവേ, സൂക്ഷിച്ചു മരുവും നന്ന് അങ്ങേ ഓർക്കുന്നു സർവദാന. ഈ ക്രിസ്തു എന്ന് പറഞ്ഞാലും കൃഷ്ണൻ എന്ന് പറഞ്ഞാലും അള്ളാഹു എന്ന് പറഞ്ഞാലും എല്ലാം ഒരു ദൈവശക്തിയാ, ആരും ഇവരെ ആരെയും കണ്ടിട്ടില്ല, ഇതൊരു പ്രപഞ്ച ശക്തിയാ. നിങ്ങൾ ക്രിസ്തു എന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ക്രിസ്തുവിന്റെ ആ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും, കൃഷ്ണ എന്ന് പറഞ്ഞാലും ഉണ്ടായിരിക്കും. ഇത് മുഴുവൻ അവരൊന്നും ഇങ്ങനൊന്നും അവതരിച്ചിട്ടുണ്ടോ നമ്മൾ കണ്ടിട്ടും ഇല്ല, പറയാനും പറ്റിയില്ല. പക്ഷെ ഇത് പ്രപഞ്ചത്തിൽ നീ ഏത് രൂപത്തിൽ എന്നെ മനസ്സിൽ ധ്യാനിക്കുന്നു ആ രൂപത്തിൽ നിനക്ക് ഞാൻ അനുഗ്രഹങ്ങൾ തരുമെന്നാ ദൈവം പറഞ്ഞത്. അത് ഇന്ന ദൈവമെന്നൊന്നുമില്ല, അറിവില്ലാത്ത മൂഢന്മാരായ ആൾക്കാരാണ് ആ ക്രിസ്തു അങ്ങനെ പറ്റുള്ളൂ. ഈ മറ്റേ ഈ ഇതിന്റെ ഈ നമ്മൾ പറയുന്നില്ല ഒട്ടകത്തിന്റെ ഇത് പോകുന്ന പോലുള്ള വ്യത്യാസവും അത് ഇതൊക്കെ പറയുള്ളൂ. ഇങ്ങനൊന്നുമില്ല, നമ്മൾ ദൈവത്തെ മനസ്സാ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മനസ്സിൽ ഈശ്വരനെ മന ഹൃദയത്തിൽ കാണണം. അതിന് നമുക്ക് മനുഷ്യനാകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട്, പല ചിന്തകളും അത് ഇതുമൊക്കെ എപ്പോഴും നമ്മള് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഉറ ഒരുത്തം വിളിച്ചു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അയ്യോ അത് മറന്നോ ഫാൻ നിർത്തിയോ, ഇങ്ങനൊക്കെ പല ഇത് വരും. അങ്ങനെ നമ്മുടെ മനസ്സൊരു സങ്കലനത്തിലും ഒരു പല ചിന്തകളിലും പെട്ടതായിരിക്കും. ധ്യാനം ചെയ്യുമ്പോൾ ക്രിസ്തുവിനെയോ കൃഷ്ണനെയോ മറ്റേ അല്ലെങ്കിൽ അള്ളാഹുവിനെയോ വിളിക്കുമ്പോൾ ശാന്തമായിട്ടിരുന്ന് മനസ്സിനെ ഒരു മറ്റ് ചിന്തകളിൽ നിന്ന് വേർപെടുത്തിയിട്ട് മനസ്സിൽ ദൈവത്തിന്റെ ഈ ക്രിസ്തു ഇങ്ങനെ ഈ കുരിശായി കിടക്കുന്നതും പിന്നെ അല്ലെങ്കിൽ കൃഷ്ണൻ ഇങ്ങനെ ഓടക്കൊല്ലോ ചുന്നരനായ ഒരു കൊച്ചു കുഞ്ഞായിട്ട് നിൽക്കുന്നതും അല്ലെങ്കിൽ അള്ളാഹു എങ്ങനെയാണ് ഇതൊന്നും ആരും ഇത് ചെയ്യുന്നില്ല. പക്ഷെ മനുഷ്യനാകുമ്പോ നമുക്ക് എവിടെങ്കിലും ഒരു കേന്ദ്ര ബിന്ദു വേണം. ചില ആൾക്കാര് ഈ ഹിന്ദുക്കൾ ഒരിക്കലും ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥന ചെല്ലൂല, ക്രിസ്ത്യാനികൾ ചിലര് ഹിന്ദുക്കളുടെ പ്രാർത്ഥന ചെല്ലൂല, അതൊക്കെ ചെല്ലുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ കലൂരാന്ന് ഒരു ക്രിസ്ത്യാനി ഒരാളുണ്ട്, അങ്ങേര് ഗീത ചെല്ലുന്നത് കേട്ടിട്ട് എനിക്ക് തോന്നി ഞാൻ ഒരു ഹിന്ദു ആയി പോയല്ലോ. അങ്ങേര് ഗീത എത്രയോ അധ്യായങ്ങൾ ഇടയ്ക്കുന്ന് എടുത്ത് ചൊല്ലുന്ന അറിയാം. അതായത് ഗീത എന്ന് പറയുന്നത് ഭഗവത് ഗീത എന്ന് പറയുന്നത് പണ്ട് പോപ്പ് ഡൽഹി വന്നിട്ട് 250 തിരുമേനിമാരെ കേരളത്തിലുള്ളവരെ എല്ലാം ഡൽഹിയിലോട്ട് വിളിച്ചു. ഡൽഹി വിളിച്ചിട്ട് പോപ്പ് പറഞ്ഞ എന്നാ അറിയാം, ഇവിടെ ഈ ഭഗവത് ഗീത എന്ന് പറയുന്നത് ഇത് ഹിന്ദുവിന്റെ ഒന്നും അല്ല, ഇത് അത് ദൈവം ആ ഒരു അവതാരത്തില് ആ ദൈവത്തിന്റെ ഇതില് നല്ല കാര്യങ്ങൾ മാത്രം ലോകത്തിന് ഉപദേശിച്ച ഭഗവത് ഗീത. ആ ഭഗവത് ഗീത ഇത് നമ്മൾ കവർ ചെയ്ത് ഇനി ലോകത്തിൽ വരാനിരിക്കുന്നതോ വന്നിട്ടുള്ളോ വന്നുകൊണ്ടിരിക്കുന്നതോ ഇനി അവസാനം ഒന്നുമില്ല, ഇനി എന്ത് ഇനിയും വരാനുണ്ട് അതാണ് ഭഗവത് ഗീതയിലുള്ളത്. അതുകൊണ്ട് അമേരിക്കയിലുള്ള തലയുള്ളവരൊക്കെ ഇതിനെപ്പറ്റി ഒരു ഹിന്ദു പിന്നെ ഇത് ഉണ്ടല്ലോ നമ്മുടെ ഈ പുസ്തകങ്ങളെ പറ്റിയൊക്കെ ഉള്ള ഒരു ഇത് ഇന്ത്യയിലില്ല, ഹിന്ദു രാജ്യം ഇന്ത്യ. പക്ഷെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഹിന്ദു യൂണിവേഴ്സിറ്റി ഉണ്ട്, അവിടെ ഇല്ലാത്ത ഹിന്ദുക്കളുടെ ബുക്കുകളില്ല. ഇത് വെച്ചിട്ട് ശരിക്കും സ്റ്റഡി ചെയ്തിട്ടാണ് ഈ പിന്നെ സായിപ്പന്മാരെ ഈ ആയുർവേദവും മറ്റേ ഈവൺ ഈ കണ്ടുപിടുത്തങ്ങൾ വരെ പിടിക്കുന്നത്.